Patris et Filii, Spiritus Sancti. Amen. Gratia Domini nostri Iesu Christi, et caritas Dei, et communicatio Sancti Spiritus, sit cum omnibus vobis. Cum Spiritu Tuo. ബഹുമാന്യനായ വികാരിയച്ഛ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഇത് നമ്മുടെ കൃതജ്ഞതാ ബലിയാണ്. വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഈ ദിവ്യബലി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അർപ്പിക്കുന്നത്. പ്രായമുള്ള വ്യക്തികൾക്ക് ഇവിടെയുണ്ടായിരുന്ന പഴയ ദേവാലയം അറിയാം. ഏറ്റവും പഴക്കം ചെന്ന ദേവാലയത്തിൽ ദിവസേനെ ബലിയർപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഇത് സ്വതന്ത്രമായ ഇടവകയായി പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും വികാരിയച്ഛന്മാർ താമസിക്കാൻ വന്നത് വളരെ പിന്നീടാണ്. അതുവരെ അരമനയിൽ നിന്ന് പിതാവിൻ്റെ സെക്രട്ടറിമാരോ സെമിനാരിയിൽ ജോലി ചെയ്തിരുന്ന വൈദികരോ ആയിരുന്നു ദിവസേനയുള്ള ദിവ്യബലി അർപ്പണത്തിന് ഇവിടെ എത്തിയിരുന്നത്. പഴയ ദേവാലയത്തിന് ഒരു വശത്തായി ഒരു പുതിയ എക്സ്റ്റൻഷൻ നടത്തി, പിന്നീട് ഇടതുവശത്തും അതുപോലെ ചെയ്തു. ഈ ദേവാലയത്തിൻ്റെ പഴമ ഓർക്കുമ്പോൾ ഇത് പൊളിച്ചു കളയുന്നതിലൊക്കെ നമുക്ക് അല്പം അസ്വസ്ഥതയുണ്ടായിരുന്ന കാര്യമാണ്. മാത്രമല്ല, ഇടവക സമൂഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അക്കാലത്ത് പരിശോധിക്കുമ്പോൾ ഒരു പുതിയ ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും സാധിച്ചിരുന്നില്ല. ദൈവാനുഗ്രഹത്താൽ അതൊക്കെ മാറി മനോഹരമായ ഒരു ദേവാലയം നമുക്ക് പണിതുയർത്തുവാൻ സാധിച്ചു. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഇത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്. നേരത്തെ നമുക്ക് ഒരു ഹാൾ പൂർത്തീകരിക്കുന്നതിന് സാധിച്ചു. പിന്നീട് അൽഫോൺസ് അച്ഛൻ വന്നതിന് ശേഷം ദൈവാലയത്തിൻ്റെ പണി ആരംഭിക്കുകയും വളരെ വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കുന്നതിന് നമുക്ക് സാധിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ കാരുണ്യവും കൃപയും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനൊക്കെ ഹൃദയപൂർവ്വം നന്ദി പറയുവാൻ ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ ഇടവക സമൂഹം കുറേ കൂടി സമ്പന്നമായിട്ടുണ്ട്. ഏറ്റവും പഴമക്കാർ എത്ര പേരുണ്ടെന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചപ്പോൾ 1780 ഇവിടെ ദൈവാലയം സ്ഥാപിച്ചത്. പോർച്ചുഗീസുകാരായിരുന്ന ഫ്രാൻസിസ്കൻ മിഷനറിമാരിവിടെ പ്രവർത്തിക്കുകയും ഇത് സജീവമായ ഒരു ക്രൈസ്തവ കേന്ദ്രമായി തീരുകയും ചെയ്തു. അതുകൊണ്ടാണ് അക്കാലത്ത് ഒരു ദേവാലയം പണിതുയർത്തുവാൻ കഴിഞ്ഞത്. ഏതാണ്ട് 240 പിന്നിടുമ്പോഴാണ് മറ്റൊരു ദൈവാലയം പൂർത്തീകരിച്ച് ഇവിടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ചരിത്രപരമായി ഇത്രയും പാരമ്പര്യമുള്ള ഇടവക വളരെയധികം ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ ക്രിസ്തീയ ജീവിതം ഇവിടെ ചുറ്റുമുള്ള സമൂഹത്തിന്
വലിയ മാതൃക സമ്മാനിക്കുമ്പോഴാണ് ക്രൈസ്തവ ജീവിതം സമ്പന്നമായി എന്ന് പറയുവാൻ കഴിയുക. അതുകൊണ്ട് ദൈവാലയം പൂർത്തീകരിച്ചു. ഇനിയും ചില്ലറ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കുവാനുണ്ട്. അതെല്ലാം പൂർണ്ണമാകുമ്പോൾ സ്വതന്ത്രമായ ഇടവകയെന്ന നിലയിലും എല്ലാ സൗകര്യമുള്ള നിലയിലും നമുക്ക് ദൈവം തന്ന അനുഗ്രഹം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നല്ല ക്രിസ്തീയ ജീവിത മാതൃക സമൂഹത്തിനും ദൈവജനത്തിനും കാഴ്ചവയ്ക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും, ഇതിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാവരെയും, ആരൊക്കെയാണ് ഈ ദൈവാലയ നിർമ്മിതിക്ക് വേണ്ടി സഹകരിച്ചിട്ടുള്ളത്, അവരെയും ഇടവക സമൂഹത്തെയും ഇവിടെ വന്നെത്തി പ്രാർത്ഥിക്കുന്ന എല്ലാ നല്ല മനുഷ്യരെയും ഇന്ന് അനുസ്മരിച്ചുകൊണ്ട് കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സ്നേഹബലിയിൽ നമുക്ക് പങ്കുചേരാം. ഫ്രാത്രസ് അന്യോസ്കാമോസ് പ്രകാത നോസ്ത്ര ഉതാപ്തിസിമോസ സാക്രമിസ്റ്റേരിയ ചെലബ്രന്ദ കോൺഫിതിയോ ദേയോ ഓംനിപദേന്തി ജിനി Omnis Angelos, et Santos, et Vos Fratres, orari pro meum, ad Dominum Divum Nostrum. Misericordia nostrum nivarens Deus, et dimissis peccatis nostris, perducat nos ad vitam aeternam. Kiri
gloriam tua Domine Deus Rex Celestis Deus Pater Omnipotens Domine Filii ശിശുക്കൾക്കും അങ്ങേ രാജ്യമങ്ങ് സജ്ജമാക്കിയിരിക്കുന്നുവല്ലോ. ഉണ്ണിയേശുവിൻ്റെ വിശുദ്ധ ത്രേസ്യയുടെ വഴി വിശ്വസ്തയോടെ ഞങ്ങൾ പിന്തുടരുവാനിടയാക്കണമേ. അങ്ങനെ വിശുദ്ധയുടെ മാധ്യസ്ഥാൽ അങ്ങേ നിത്യമഹത്വം ഞങ്ങൾക്ക് വെളിപ്പെടുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാൾ. യേശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന്, ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും, ജെറുസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങൾ അവളോടുകൂടെ ആനന്ദിച്ചുല്ലസിക്കുവിൻ, അവളെ പ്രതി വിലപിക്കുന്ന നിങ്ങൾ അവളോടൊത്ത് സന്തോഷിച്ചു നിൽക്കുവിൻ, അവളുടെ സാന്ത്വനസ്തന്യം പാനം ചെയ്ത് തൃപ്തരാകുവിൻ, അവളുടെ മഹത്വത്തിൻ്റെ സമൃദ്ധി നുകർന്ന് സംതൃപ്തിയടയുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും നിന്നെ അവൾ പാലൂട്ടുകയും എളിയിൽ എടുത്തുകൊണ്ട് നടക്കുകയും മടിയിൽ ഇരുത്തി ലാളിക്കുകയും ചെയ്യും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും, അത് കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവിടുത്തെ ദാസരുടെയും കർത്താവിൻ്റെ രോഷം അവിടുത്തെ ശത്രുക്കൾക്കെതിരെയും ആണെന്ന് അപ്പോൾ വെളിവാകും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി.
കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു അവിടുന്നാണ് എൻ്റെ കർത്താവ് അങ്ങയിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും എൻ്റെ ഭാഗതയും അവിടുത്തെ കരങ്ങളിലാണ് കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട് അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും അങ്ങെനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട് അങ്ങയുടെ വലത്ത് കയ്യിൽ ശാശ്വതമായ സന്തോഷമുണ്ട് കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എഴുതിയ സുവിശേഷത്തിൽ നിന്ന് അക്കാലത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേയ്ക്ക് സ്തുതി. യേശുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, കർത്താവിന് നന്ദി അറിയിക്കുന്ന ബലിയർപ്പണം നടത്തുകയാണ് നാം. ആമുഖമായി ഇവിടെ
പുരാതനമായ ദൈവാലയം ഉണ്ടായിരുന്നു എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും 240 വർഷം പിന്നിടുമ്പോൾ അത്രയും പ്രായമുള്ളവരാരും ഇവിടെയില്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ദൈവാലയം സ്ഥാപിച്ചതെന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ഇവിടെ വിശ്വാസികൾ ധാരാളമുണ്ടായിരുന്നു, വിശ്വാസ ജീവിതം ഇവിടെ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ദൈവാലയം അനിവാര്യമാണെന്ന് കണ്ട് പണിതുയർത്തിയതായിരുന്നു നമ്മുടെ പുരാതനമായ ദൈവാലയം. ചരിത്രം പരിശോധിക്കുമ്പോൾ 1800s ഇവിടെ ഉണ്ടായ മതപീഡന കാലത്ത് ഇവിടുത്തെ വിശ്വാസികൾ ഓടിപ്പോവുകയും വിവിധ സ്ഥലങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്തു. ഏറെ പേർ രക്തസാക്ഷികളായി മരിക്കുകയും ചെയ്തു. ഇതാണ് തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവം. അപ്പോൾ ഇന്ന് ഈ ദൈവാലയമൊക്കെ പൂർത്തീകരിച്ച് കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുസ്മരിക്കേണ്ടത് ഈ സ്ഥലത്ത് ജീവിച്ചിരുന്ന നല്ല മനുഷ്യർ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നതിന് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുകയും മരണം കൈവരിക്കുന്നതിനും എന്ത് പീഡനങ്ങൾ അനുഭവിക്കുന്നതിനും സന്നദ്ധരാകുകയും ചെയ്തു എന്ന ചരിത്ര സത്യം മറക്കാതിരിക്കുന്നതിനും അത് പുതുസമൂഹത്തിന് പുതുതലമുറയ്ക്ക് പ്രചോദനമാകുന്നതിനും നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ് ഇന്ന് നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 6-7 മാസമായി നമ്മുടെ ദേവാലയങ്ങളൊക്കെ അടഞ്ഞ് കിടക്കുകയാണ്. പലപ്പോഴും നാം TVയിലൂടെയും വീഡിയോ സ്ട്രീമിങ്ങിലൂടെയും ഒക്കെ ദിവ്യബലി കാണുന്നുണ്ട്. എല്ലാവർക്കും അറിയാം അത് നാം പങ്കുചേരുന്ന ദിവ്യബലിക്ക് പകരമാവില്ല എന്നത്. ഓരോ ദിവ്യബലിയും ദൈവാനുഭവത്തിൻ്റെ സമയമാണ്. ഓരോ ദിവ്യബലിയിലും കർത്താവ് നമ്മോട് സംസാരിക്കുകയും നമ്മുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കുകയും നമ്മുടെ വിശ്വാസത്തെ തട്ടി ഉണർത്തുകയും ചെയ്യുകയാണ്. ആ ഒരു അനുഭവം ചിത്രങ്ങളിലൂടെയും ഒന്നും നമുക്ക് ലഭിക്കുക സാധ്യമല്ല. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ പേർക്ക് പങ്കുചേരാമെന്നൊക്കെ സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്ന് നാം വായിക്കുകയുണ്ടായി. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ടത് ഒരുപറ്റം ആളുകൾക്ക് വിശ്വാസ ജീവിതത്തിന് ഏതെങ്കിലും രീതിയിൽ കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ അത് മാറ്റിയെടുക്കുവാനൊക്കെ നാം പരിശ്രമിക്കുന്നതോടൊപ്പം അവരെയൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ സ്മരിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുവാൻ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. രണ്ടാമതായിട്ട് ഇന്ന് അനുസ്മരിക്കേണ്ട ഒരു വസ്തുത, ഇന്ന് കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ദിവസമാണ്. വെറും 24 വർഷം മാത്രം ജീവിച്ച ഒരു കൊച്ചു വിശുദ്ധ ഇന്നറിയപ്പെടുന്നത് പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥ എന്ന നിലയിലാണ്. വലിയ പ്രേഷിത പ്രവർത്തകരായ പൗലോസ് ലീഹായും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും അതുപോലെ അനേകം വിശുദ്ധന്മാരും നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഒരു കനികാലയത്തിൽ സന്യാസ ജീവിതം നയിച്ച വ്യക്തി പ്രേഷിത പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥയായി തീർന്നിരിക്കുകയാണ്. മറ്റുള്ള പ്രേഷിത പ്രവർത്തകരെ പോലെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനോ ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നതിനോ വചനപ്രഘോഷണം നടത്തുന്നതിനോ ഒന്നും കൊച്ചുത്രേസ്യയ്ക്ക് കഴിഞ്ഞില്ല. കൊച്ചുത്രേസ്യ ചെയ്ത ഏറ്റവും വലിയ പ്രേഷിത പ്രവർത്തനം തൻ്റെ സഭയുടെ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ത്യാഗവും പരിത്യാഗവും പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ നടത്തി പാപികളായ മനുഷ്യരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അനേകം ആത്മാക്കളെ കർത്താവിന് വേണ്ടി സമ്പാദിക്കുകയും ചെയ്തു. അതാണ് കൊച്ചുത്രേസ്യയുടെ ജീവിതം. അല്ലാതെ പ്രേഷിത പ്രവർത്തനത്തിനായി വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയോ
കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുകയോ ഒന്നും അവൾ ചെയ്തില്ല. തീക്ഷ്ണമായ പ്രാർത്ഥന, യേശുവിന് വേണ്ടി അനേകായിരം ആത്മാക്കളെ രക്ഷിക്കണമെന്നുള്ള തീക്ഷ്ണത അവളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഓരോ ചെറിയ പ്രവൃത്തിയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ചെയ്തുകൊണ്ട് കർത്താവിനെ അർപ്പിച്ച് പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുകയും ഒട്ടനവധി പാപികളുടെ മാനസാന്തരം സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. ഈ വിശുദ്ധിയെ അനുസ്മരിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പുതു തലമുറയെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുവാനുള്ളത്. ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതം എത്രമാത്രം ശക്തമാണെന്ന് നാം ഓരോരുത്തരും ആത്മശോധന ചെയ്യണം. ഇന്ന് വളരെ എളുപ്പത്തിൽ വിശ്വാസ ജീവിതം ത്യജിക്കുവാനുള്ള അവസരങ്ങൾ ഏറെയാണ്. ഇന്നത്തെ തലമുറയും ഇന്നത്തെ സുഖസൗകര്യങ്ങളും ഇന്ന് നാം കൈവരിച്ചിരിക്കുന്ന ശാസ്ത്ര സാങ്കേതികമായ ഉന്നതികളുമെല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ മതപരമായ ജീവിതത്തിന് വലിയ പ്രസക്തിയില്ലെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം യുവജനങ്ങൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇന്ന് സന്നിഹിതരാണ്. അവിടെയാണ് വിശ്വാസ ജീവിതം തകർച്ചയിലേക്ക് പോകുന്നത്. നാം ഇന്നുവരെ ഉയർത്തിപ്പിടിച്ചിരുന്ന വിശ്വാസമൂല്യങ്ങൾ, സുവിശേഷ മൂല്യങ്ങൾ ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പുത്തൻ സംസ്കാരം ആവേശിച്ചുകൊണ്ട് അതിനനുസൃതമായ ജീവിതശൈലി പടുത്തുയർത്തുന്ന ധാരാളം വിദ്യാസമ്പന്നരായ യുവതി യുവാക്കന്മാർ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ഇന്ന് പ്രധാനമായും സഭ ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആരംഭിക്കണം പ്രേക്ഷിത പ്രവർത്തനം. വിശ്വാസ ജീവിതത്തിൻ്റെ കൈമാറ്റം ആരംഭിക്കുന്നത് കുടുംബത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എവിടെ നിന്നാണ് നാം പ്രാർത്ഥിക്കുവാൻ പഠിച്ചത്? എവിടെയാണ് നാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചത്? എവിടെയാണ് നാം സ്നേഹം കൈമാറാനായിട്ട് പരിശ്രമിച്ചത്? ഇതൊക്കെ നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്നും തന്നെയാണ്. അവിടെയാണ് പ്രാർത്ഥനകൾ പഠിച്ചത്, അവിടെയാണ് കുരിശ് വരയ്ക്കാൻ പഠിച്ചത്, അവിടെയാണ് മാതാപിതാക്കൾ നമ്മെ പഠിപ്പിച്ചത് സത്യസന്ധതയോടും നീതിയോടും ധാർമ്മികതയോടുമൊക്കെ ജീവിക്കണമെന്ന് നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മെ പഠിപ്പിച്ചത്. ഇന്നതൊക്കെ വിസ്മരിച്ചുകൊണ്ട് പുതിയ തത്വങ്ങളും തത്വശാസ്ത്രങ്ങളുമൊക്കെ മനുഷ്യനെ സ്വാധീനിക്കുന്നതിൻ്റെ ഫലമായി വിശ്വാസ ജീവിതത്തിന് സാരമായ കോട്ടം തട്ടിയിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് വളരെയേറെ ശക്തമായിട്ട് ഇതിനെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2012 സമ്മേളിച്ച റോമിലെ സിനഡിലെ ചർച്ചാവിഷയം തന്നെ ഇതായിരുന്നു. സുവിശേഷവൽക്കരണം, നവസുവിശേഷവൽക്കരണവും വിശ്വാസ കൈമാറ്റവും. എന്താണ് നവസുവിശേഷവൽക്കരണം? ഇന്ന് അന്യരാജ്യങ്ങളിലോ അന്യമതസ്ഥരെയോ വിശ്വാസ ജീവിതം പഠിപ്പിക്കുന്നതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് വിശ്വാസ ജീവിതം ആശ്ലേഷിച്ചെങ്കിലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാകാതെ ജീവിക്കുന്ന അനേകായിരം പേരിനെങ്കിലും വിശ്വാസികൾ സഭയിലുണ്ട്. 100 കോടിയിൽ പരം വിശ്വാസികളുള്ള സഭയിൽ എത്ര പേരാണ് വിശ്വാസ ജീവിതത്തിന് മുൻകാലങ്ങളുണ്ടായിരുന്ന രക്തസാക്ഷികളെ പോലെ സാക്ഷി നൽകുവാൻ മുന്നോട്ട് വരിക? അതുകൊണ്ട് തന്നെയാണ് സഭ ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വിശ്വാസ ജീവിതം ശക്തമാകണം. കുടുംബത്തിൽ പ്രാർത്ഥന നിന്നുപോയിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. മറ്റൊരുപതി കാര്യങ്ങൾ നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് സഭയുടെ പഠനങ്ങൾക്കും സഭയുടെ പ്രബോധനങ്ങൾക്കും കർത്താവിൻ്റെ താല്പര്യത്തിനും വിരുദ്ധമായി നടക്കുന്നതിൻ്റെ ഫലമായി മൊത്തത്തിൽ തന്നെ ജീവിതം വളരെ പ്രയാസകരമായി തീർന്നിരിക്കുന്ന അനുഭവങ്ങളാണ് നാം ഓരോ ദിവസവും കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളെ വിശ്വാസ ജീവിതത്തിൽ ശക്തിപ്പെടുത്താൻ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് നല്ല മാതൃക സമ്മാനിച്ചുകൊണ്ട് കുടുംബത്തിലെ പ്രാർത്ഥനയും വിശ്വാസ ജീവിതവും ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഇന്ന് നാം പ്രത്യേകമായി തീരുമാനിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഇടവകയ്ക്ക് അഭിമാനിക്കാവുന്ന രക്തസാക്ഷികളുണ്ട്. ആരുടെയും പേരൊന്നും നമുക്കറിയില്ലെങ്കിലും വിശ്വാസ ജീവിതം, വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാവാം. അതിൻ്റെ പിൻതലമുറക്കാരായി ഈ പ്രദേശത്ത് അധിവസിക്കുന്ന നമ്മൾ വിശ്വാസ ജീവിതത്തെ ഒരിക്കലും തള്ളിപ്പറയാതെ അതിനെ ആശ്ലേഷിച്ചുകൊണ്ട് ധാർമ്മികതയുടെ നല്ല ജീവിതം കാഴ്ചവെക്കുവാൻ ശ്രദ്ധിക്കുക. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതൃക അനുകരിച്ചുകൊണ്ട്
സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം സഭാജീവിതത്തിന് വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്നതിനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വിശ്വാസ ജീവിതം ശക്തിപ്പെടുത്തുന്നതിനും നാം പരിശ്രമിക്കണമെന്ന് ഇന്ന് നമുക്ക് വാഗ്ദാനം ചെയ്യാം. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ബലിയിൽ പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ വിശ്വാസ ജീവിതത്തിനും ശക്തി പകരണമേ എന്ന് യേശുനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരരെ, ഒന്നായി സമ്മേളിച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച അനുഗ്രഹങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് അവിടുത്തോട് പ്രാർത്ഥിക്കാം. ശ്രവിക്കാൻ അർഹതയുള്ള പ്രാർത്ഥനകൾ അവിടുന്ന് നമ്മിൽ പ്രചോദിപ്പിക്കട്ടെ. സർവവിശുദ്ധിയുടെയും ഉറവിടമായ ദൈവമേ, തിരുസഭയെ കടാക്ഷിക്കണമേ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയും അഭിവന്ധ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിനെയും ായി ബലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ അജപാലകരെയും അങ്ങേ കൃപാദാനങ്ങളാൽ നിറയ്ക്കണമേ. ആത്മീയതയുടെ പ്രകാശമാനമായ വഴികളിലൂടെ ദൈവജനത്തെ നയിക്കുവാനും ദൈവാഭിമുഖ്യത്തിൽ വളർത്തുവാനും വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അനുഗ്രഹദാതാവായ ദൈവമേ, അഭിവന്ധ്യ സ്റ്റാൻലി റോമൻ പിതാവിനെ അങ്ങേ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പിതാവിലൂടെ രൂപതയ്ക്കും ഞങ്ങളുടെ ഇടവക കുടുംബത്തിനും ലഭ്യമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. രൂപതയുടെ സമഗ്രമായ വളർച്ചയ്ക്കായി അക്ഷീണം യത്നിച്ച പിതാവിലൂടെ ഇനിയും ധാരാളം നന്മകൾ സഭയ്ക്കും സമൂഹത്തിനും ലഭ്യമാകുവാൻ കൃപ നൽകണമേ. സർവവിധ അനുഗ്രഹങ്ങളും നൽകി പിതാവിനെ എന്നും കാത്തു പരിപാലിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങളെ ഐക്യപ്പെടുത്തുന്ന സ്നേഹ ദൈവമേ, ഞങ്ങളുടെ ഇടവകയും പ്രിയപ്പെട്ട അൽഫോൻസ് അച്ഛനെയും സിസ്റ്റേഴ്സിനെയും സമർപ്പിക്കുന്നു. അനുനിമിഷവും ഞങ്ങളുടെ ഇടവക കുടുംബത്തിൻ്റെ മേൽ വർഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് സ്തുതി സ്തോത്രങ്ങളേകുന്നു. അനുനിമിഷവും അങ്ങേ തിരുമനസ്സിന് വിധേയരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ ഇടവക കുടുംബത്തെ സ്നേഹചൈതന്യത്തിലും ഐക്യത്തിൻ്റെ അരൂപിയിലും നിലനിർത്തി നന്മകളാൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെ പ്രവഹിക്കുന്ന ദൈവവചനത്താൽ വിശ്വാസികളുടെ സമൂഹത്തെ ശക്തിപ്പെടുത്തുന്ന ദൈവമേ, ഈ കാലഘട്ടത്തെ അനുഗ്രഹിക്കണമേ. അങ്ങേ വചനത്തിൻ്റെ ശക്തിയാൽ ഈ ഭൂമുഖത്തെ നവീകരിക്കുകയും നന്മയുടെ സത്ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഏവരെയും യോഗ്യരാക്കുകയും സുഹൃതസമ്പന്നമായ ജീവിതത്തിൻ്റെ ആനന്ദം സകലർക്കും നൽകുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിത്യജീവിതത്തിലുള്ള വിശ്വാസവും പ്രത്യാശയും നമുക്ക് പകർന്നു നൽകിയ സ്നേഹ ദൈവമേ, മരണമടഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ സദയം തൃക്കൺ പാർക്കണമേ. വിശ്വാസം എന്ന മഹാദാനം അങ്ങിൽ നിന്നും സ്വീകരിച്ച് ഭൂമിയിൽ പ്രത്യാശയോടെ ജീവിച്ച എല്ലാവരെയും സ്വർഗസൗഭാഗ്യത്തിലേക്ക് ആനയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, യാചിക്കുന്ന സഭയുടെ പ്രാർത്ഥനകൾ അങ്ങേ സന്നിധിയിൽ പ്രീതികരമായി ഭവിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ യോഗ്യതകളാൽ യാചിക്കാൻ ധൈര്യപ്പെടാത്തത് അങ്ങേ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. Tika hearts, we love you, Tika lives. Oh Father, we are yours, we are yours. Tika bread, we ask you, Tika hearts, we love you, Tika lives. Oh Father, we are yours, we are yours.
sweet the bread our hearts can't forget. We are the signs of your life with us here. We are yours, we are yours. Take our bread, we ask you, take our hearts. We love you, take our lives. Oh Father, we are yours, we are yours. Standing washed in your blood, spirit filled yet hungry, we await your food. For though we are, we have brought ourselves to you. We are yours, we are yours. Take our bread, we ask you, take our hearts. We love you, take our lives. Oh Father, we are yours, we are yours. Take our bread, we ask you, take our hearts. We love you, take our lives. Oh Father, we are yours, we are yours. We are the signs of your life with us yet. We are yours, we are yours. Take our bread, we ask you, take our hearts. We love you, take our lives. Oh Father, we are yours, we are yours. Orate fratres ut meima sacrificium accettabile fiat apud Deum sanct patrem omnipotentem. Suscipiat Dominum sacrificium de manibus tuis ad laudem et gloriam nomine sui ad utilitatem quiaque nostram tosiusque ecclesiae sui sancti. അങ്ങേ വിസ്മരണീയ പ്രവർത്തികൾ പ്രഘോഷിച്ചുകൊണ്ട് അങ്ങേ മഹിമയ്ക്കായി ഞങ്ങൾ കണപേക്ഷിക്കുന്നു. ഈ വിശുദ്ധിയുടെ പുണ്യയോഗ്യതകൾ അങ്ങേ പ്രീതികരമായതുപോലെ ഞങ്ങളുടെ ശുശ്രൂഷ ദൗത്യവും അങ്ങേക്ക് സ്വീകാര്യമായി തീരമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമീൻ. Dominus vobiscum. Ecum spiritu tuo. Sursum corda. Gratia sagamus Domino Deo nostro. Dignum est, justum est. Vere dignum et justum est, ecum est salutare. Nos tibi, Sancte Pater, semper dubic gratia sagere. Per filium delectionis tue, Iesum Christum, verbum tuum, per quod cum da fecisti,
Femisis te nobis salvatore, et redemptore, incarnatum de Spiritu Sancto, et ex Virgine nato, qui voluntatem tuam adimblenset populum, tibi sanctum acquirens extende, manus compatere tu. Ut mortem solveret, et resurrectionem manifestare. Et ideo cum angelis et omnibus sanctis gloriam tuam predicamus una voce dicentes. Sanctus est Domine, fons omnis sanctitatis. Hic ergo dona quesumus spiritus tui rore sanctifica, ut de nobis corpus et sanguit fiat Domini nostri Iesu Christi, qui cum passioni voluntarie traderetur, accepit panem et gratias agens, fregit dedique discipulis suis dicens, accipite et manducate ex hoc omnes, hoc est enim corpus meum, quod pro vobis traditur. Simili modo posquam cenatum est, accipiens et calicem, iterum gratias agens, dedit discipulis suis dicens, accipite et bibite ex eo omnes. Hic est enim calix sanguinis mei, novi et aeterni testamenti, qui pro vobis et pro multis effundetur in remissionem peccatorum. Hoc facite
in meam commemoratione. Mysterium Fidei. Mortim tuam annunciamus Domini. Et tuam rex resurrectionis Memoris editor mortis et resurrectionis eius tibi Domine, panem vitae et calicem salutis offerimus, gratias adendas quia nos dignos habuistia stare coram te et tibi ministrare. Et supplices deprecamur ut corporis et sanguinis Christi participes a Sancto Spirito congregemur in unum. Recordare Domini Ecclesiae Tue, toto orbe diffuse ut eam in caritate perficias, una cum Papa nostro Francisco et Episcopo Paolo et universo clero. Memento etiam fratrum nostrorum, qui in spe resurrectionis dormierunt, omninque in tua misericordia defunctorum, et eos in lumen vultus tui admide. Omnium nostrum quesumus miserere, ut cum beata Dei genetrice Virgine Maria, beatis apostolis et omnibus sanctis, qui tibi a seculo placuerunt, eterna vita mariamur se consortas, et te laudemus et glorificemus per filium tuum Iesum Christum. Per ipsum et cum ipso et in ipso est tibi Deo Patri Omnipotenti in unitate Spiritus Sancti omnis honor et gloria per omnia saecula saeculorum. Amen. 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 Precepti salutaribus moniti, e divina institutione formati, audemus dicere. Pater noster, qui es in cieli, sanctificetur nomen tuum. Adveniat regnum tuum. Fiat voluntas tua, sicut in cielo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostres.
Vigoranus quesumus domini ab omnibus malis, da propitius pacem in diebus nostris, ut op misericordiae tube aiuti, et peccatus imus semper liberi, et omni perturbatione securi, expectantes beatam spem, et adventum salvatoris nostri, Iesu Christi. Ia tuum est regnum, et potestam, et gloria in saecula. Domine Iesu Christe, qui dixisti apostolis tuis, pacem relinquo vobis, pacem meam do vobis, ne respicias peccata nostra, sed finem ecclesiae tuae, eanque secundum voluntatem tuam pacificare et coadunare dinieris, qui vivis et regnas in saecula saeculorum. Amen. Pax Domini sit semper vobiscum, et cum spiritu tuo. പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിൻ്റെ ഈ പാപങ്ങൾ നീക്കണമൻ കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കു ചിരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ദിവ്യകാരുണ്യ സ്വീകരണ സമയമാണത്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നാൽ മതി. വിശുദ്ധ കുർബാന നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ്. സ്വീകരിക്കുമ്പോൾ കരത്തിൽ വേണം സ്വീകരിക്കുവാൻ. കരങ്ങളിൽ തീർച്ചയായിട്ടും കൈലേശോ കൊന്തയോ ഉണ്ടെങ്കിൽ അത് മാറ്റി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സ്റ്റാൻഡി റോമൻ പിതാവിന് നമ്മുടെ ഇടവകയുടെ നന്ദി പ്രകാശിപ്പിക്കുവാനാണ് ഞാനിവിടെ ഇത്. അഭിവന്യ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഈ ഇടവകയിലേക്ക് വരുവാനും ഇടവകയുടെ ശുശ്രൂഷ ഏറ്റെടുക്കുവാനും അവസരം ഒരുക്കിയത്. അഭിമന്യ പിതാവ് എനിക്ക് നൽകിയ ഈ വലിയ ഉത്തരവാദിത്വത്തിന് ചെറിയ ഇടവകയാണെങ്കിൽ പോലും ഒരു ദേവാലയം പണികഴിപ്പിക്കുക എന്നത് വലിയ ഉത്തരവാദിത്വമാണെന്ന് എനിക്കറിയാം. അതിപ്പോൾ ഞാൻ മനസ്സിലാക്കി. ഈ ഉത്തരവാദിത്വം പൂർണ്ണമായി അർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ശുശ്രൂഷാ മനോഭാവത്തോടുകൂടി ജനങ്ങളോടൊപ്പമായിരിക്കുവാനും രൂപതയോടൊപ്പമായിരിക്കുവാനും ഈ ഒരവസരം നൽകിയതിന് അഭിമന്യ പിതാവിന് എൻ്റെ പേരുള്ള പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഭിമന്യ പിതാവാണ് നമുക്ക് രേഖാമൂലം എത്രയും വേഗം ഈ ദേവാലയം പണികഴിപ്പിക്കുന്നതിന് അനുമതി നൽകിയത്. അതിനുശേഷമുള്ള തുടർ നടപടികളൊക്കെ തന്നെയും വളരെ വേഗത്തിലാക്കുവാൻ അഭിമന്യ പിതാവ് എപ്പോഴും നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേഗം തന്നെ നമുക്ക് ഈ കർമ്മങ്ങളിലേക്ക് എത്തിച്ചേരുവാനും പുതിയ ദേവാലയമെന്ന ദൈവികമായ ഇടപെടലുകളോടുള്ള സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് സാധിച്ചത്. ഈ ദേവാലയ നിർമ്മാണത്തിനിടയ്ക്ക് നമ്മൾ പോലും അറിയാതെ പല പ്രാവശ്യം ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളിൽ ഇവിടെ വരികയും വ്യാപൃതനാവുകയും ഒത്തിരിയേറെ വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്ത അഭിമന്യ പിതാവ് സ്റ്റാൻലി റോമൻ പിതാവാണ്. നമുക്കറിയാം, ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്കിടയിലും ഓടി നടന്ന എല്ലാ കാര്യങ്ങളിലും എപ്പോഴും വ്യാപൃതനാകുന്ന അഭിമന്യ പിതാവ് നമുക്കെന്നും ഒരു മുതൽക്കൂട്ടാണ്. ആമുഖത്തിൽ വായിച്ചതുപോലെ അഭിമന്യ പിതാവ് ഇനിയും തുടർന്നും നമ്മുടെ രൂപതയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെ ആവണം എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. തിരുമലവാരം അജഗണം ദേവാലയ പുനരുദ്ധാരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് കാര്യമായി പരിഗണിക്കുകയും
ആവശ്യകത ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് 2017 ജൂൺ മാസത്തിൽ രേഖാമൂലം അനുവാദം നൽകി. നമ്മുടെ ഇടവകയുടെ പുരോഗതി എന്നും കാംക്ഷിച്ചിരുന്ന പിതാവ് നമുക്ക് രൂപതയിൽ നിന്ന് 1,000,000 രൂപ ഈ ആവശ്യത്തിലേക്ക് ഇതിനെ സഹായം നൽകുകയുണ്ടായി. ഇന്ന് ഈ ബലി സമർപ്പിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അഭ്യുന്ന പിതാവിന് സാന്നിധ്യം തിരുമുല്ലവാരമിടോ മക്കൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷം പകരുന്നതാണ്. ഈ ഒരു കർമ്മം ഞങ്ങൾക്കൊരിക്കലും മറക്കുവാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം ആത്മാർത്ഥതയും വിശ്വസ്തതയും വിശ്വാസവും കൈമുതലായി ഞങ്ങൾക്ക് അഭ്യുന്ന പിതാവ് പകർന്നു നൽകിയിട്ടുണ്ട്. ധരണത്തിൽ ഈ ബലിയർപ്പിച്ച് ദൈവപിതാവിന് നന്ദി പ്രകടനമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അഭ്യുന്ന പിതാവിന് നമുക്ക് കരങ്ങളടിച്ച് ദൈവം നന്ദി പ്രകാശിപ്പിക്കാം. ഇന്നത്തെ കർമ്മങ്ങൾക്ക് നേർത്തു നൽകിയ എല്ലാ മക്കളെയും ഏറെ പ്രത്യേകിച്ച് കോർ ടീം അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സമാപന പ്രാർത്ഥനയ്ക്ക് ഓറേമോസ് കർത്താവേ, സ്നേഹത്തിൻ്റെ ശക്തിയാൽ വിശുദ്ധ ത്രേസ്യ തന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുകയും എല്ലാവർക്കും വേണ്ടി അങ്ങേ കാരുണ്യം ലഭിക്കാൻ തീവ്രമായി ആഗ്രഹിക്കുകയും ചെയ്തുവല്ലോ. ഞങ്ങൾ സ്വീകരിച്ച കൂദാശ അതേ ശക്തി ഞങ്ങളിലും ഉജ്ജ്വലിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. Dominus vobiscum. Et cum spiritu tuo. Benedicat vos omnipotens Deus, Pater et Filius et Spiritus Sanctus.